ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്തുവിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് ഡ്രസ്സസ് കാണിച്ചു തരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യും. അപ്പോൾ അധികം വെയിറ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഗിഫ്റ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോയ്സും അങ്ങനെയൊക്കെ ഒരുപാട് ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ കുറച്ച് ഡ്രസ്സസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഡ്രസ്സസ് കാണാൻ എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ. പിന്നെ ഗേളിൻ്റെ ഡ്രസ്സാണ് കുറച്ചുകൂടെ ഭംഗി എന്ന് പറയും. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബോയ്സിൻ്റെ ഡ്രസ്സായാലും ക്യൂട്ട് തന്നെയാണ്, കാണാൻ നല്ല ഭംഗി തന്നെയാണ്. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഇല്ല, എന്നാലും ഉള്ളതൊക്കെ നല്ല രസമുള്ള ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു പാൻറ്റാണ്, റോംബർ ടൈപ്പ് ഒരു പാൻറ് റോംബറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതുവരെ ഇട്ടില്ല ടാങ്കൊക്കെ അതുപോലെ ഉണ്ട്. ഇനി കാണിക്കുന്ന ഡ്രസ്സ് ഏതും ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളർ റോംബറാണ്. ഒരു പാർട്ടി വെയർ ഒക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഫോട്ടോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ. കാരണം ഈ എല്ലാ ഡ്രസ്സും ഞാൻ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതെന്തായാലും പറ്റൂല. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ ഡ്രസ്സ്. അടുത്ത ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. എല്ലാം ഇതിന് ഇല്ലാത്ത കളേഴ്സാണ് കൂടുതലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ടീഷർട്ട് ആൻഡ് ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് പോപ്പീസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. അപ്പം നല്ല ക്വാളിറ്റി, എല്ലാം നല്ല ക്വാളിറ്റി തന്നെയായിരിക്കും കിഡ്സിൻ്റെത്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നല്ല രസമുള്ളൊരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. നല്ല കളറാണ്. ഇതാണ് അപ്പോൾ സെക്കൻഡ് ഡ്രസ്സ്. പിന്നെ തേർഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു നൈറ്റ് സ്യൂട്ട് പോലത്തെ ഒരു ഡ്രസ്സാണ്. കണ്ടില്ലേ, ടീഷർട്ടും ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഒരു പാൻറ് തന്നെയാണ്. ജമക്ക പോലെയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതും കാണാൻ നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുമാണ്. അപ്പം അടുത്തത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു യെല്ലോ ആൻഡ് വൈറ്റ് വരുന്നതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഇതുപോലത്തെ ഈ ഒരു ഷെയ്ഡ് നേതൊന്നും ഇല്ല. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ആരൊക്കെയാണ് തന്നത് എന്നുള്ള വലിയ ഐഡിയ ഇല്ല. അപ്പം അടുത്തതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡും ഒരു ക്രീം ഷെയ്ഡും കൂടിയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതാണ് ബോട്ടം. ഈ സെയിം ബ്ലൂ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഇപ്പം ഏതൊരു കറക്റ്റ് ഫിറ്റാണ്. കണ്ടില്ലേ, പെട്ടെന്ന് കാണിച്ചു തരാം, കാരണം ഒരുപാടുള്ളത് കൊണ്ട് ടൈം എടുക്കും. പിന്നെ ഉള്ളത് ഈ ഒരു ഭയങ്കര ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഭയങ്കര ലൈറ്റ് ഗ്രീനും ഒരു വൈറ്റും ആണ് കേട്ടോ. ബോട്ടം വരുന്നതും ഇതുപോലെ തന്നെ ചെറിയ സ്ട്രൈപ്സ് വരുന്നിട്ടുള്ള ഒരു ഗ്രീൻ കളർ തന്നെയാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. റോംബർ തന്നെയാണ്. കണ്ടില്ലേ, നല്ല ക്യൂട്ടാണ്. നല്ലൊരു പിങ്ക് ഒരു ഷെയ്ഡ്, ഒരു ബ്ലൂ ഡെനിമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ, പരിപാടികളൊക്കെ വരുമ്പോൾ. അടുത്തത് ഒരു റോംബർ സ്റ്റൈൽ തന്നെയാണ്. കണ്ടില്ലേ, ഒരു ബ്ലൂ ആണ്. ഒരു ലൈറ്റ് ഒരു ബ്ലൂവും ഒരു നേവി ബ്ലൂ അങ്ങനെയുള്ളൊരു ഷെയ്ഡും കൂടി ഇല്ലയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും നല്ല രസം ഉണ്ടാകും ഇട്ടാൽ. അടുത്തത് പറഞ്ഞാൽ ഒരു ഷർട്ടും ഒരു ട്രൗസറും വരുന്നതാണ് കേട്ടോ. ഇതാണ് ഷർട്ട് വരുന്നത്. ഡെനിമിൻ്റെ ഷർട്ടും ഈ ഒരു ബേജ് ഒരു ഗ്രീൻ കളർ ഒരു ബോട്ടവും വരുന്നതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷർട്ട് നല്ല ഇതാണ്, ഇത് സ്ലീവ്ലെസ് ഷർട്ടാണ്. അപ്പം നല്ല ക്യൂട്ടാണ് കാണാൻ. അടുത്തതും നല്ലൊരു അടിപൊളി ഡ്രസ്സ് തന്നെയാണ്. ഇതൊരു ഒലിവ് ഗ്രീൻ എന്ന് പറയും. ഒലിവ് ഗ്രീനും വൈറ്റും ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. പിന്നെ അതിന് ബ്ലാക്കാണ് അതിൻ്റെ ബോട്ടം വന്നിട്ട്. ഒരു നല്ല ഭംഗിയുള്ള നല്ല ഫാബ്രിക്കാണ് കേട്ടോ. നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണിത്. അടുത്തത് ഒരു ഹുഡി സ്റ്റൈലൊരു ടീഷർട്ടാണ് കേട്ടോ. അതാണില്ല, ഒരു ഹുഡി സ്റ്റൈൽ ടീഷർട്ടും അതിൻ്റെ സെയിം ഒരു ബോട്ടമാണ്. ഒരു ഷോർട്സ് ട്രൗസർ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പം നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡ്രസ്സാണ്. ഇതൊരു ഷർട്ട് ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ ഒരു ഷർട്ടും ഒരു ഡെനിം ബ്ലൂ ട്രൗസറുമാണ് കേട്ടോ. ഒരുപാട് ഈ ഒരു ഷെയ്ഡിലുള്ള ട്രൗസേഴ്സ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതും കാണാൻ. അടുത്തതും എഗെയിൻ ഒരു ഷർട്ട് തന്നെയാണ്. ഒരു ബ്രൗൺ കളർ ഷർട്ട് ആൻഡ് ഒരു ഡെനിമിൻ്റെ ഒരു ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഇതും അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഇല്ലാത്ത കളേഴ്സാണ് കൂടുതലും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ തന്നെ ഒരു നൈറ്റ് വെയർ പോലെ തോന്നുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഒരു യെല്ലോ ആൻഡ് ഒരു വൈറ്റ്, നല്ല പ്രിന്റ്, നല്ല അടിപൊളി ക്യൂട്ട് പ്രിന്റ്സ് ഒക്കെയാണ് വരുന്നത്. യെല്ലോയിലും ഇതുപോലെ തന്നെ നല്ല പ്രിന്റ്സ് ഒക്കെ വരുന്നത് അടിപൊളി ഒരു ഡ്രസ്സാണ്. ഇതൊരു എഗെയിൻ ഒരു റോംബറാണ് കേട്ടോ. ഇതൊരു ഡെനിമാണ്, പക്ഷെ ഒരു ബ്ലൂ അല്ല, ഒരു ഗ്രേ ഒരു ഷെയ്ഡിലുള്ള ഡെനിമും അതുപോലെ തന്നെ ഒരു നേവി ബ്ലൂ ഒരു ഇന്നർ ടീഷർട്ടും വരുന്നത്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ക്യൂട്ടാണ് കാണാൻ. പിന്നെ അടുത്തത് എഗെയിൻ ഒരു ഷർട്ടാണ് കേട്ടോ. ഒരു ക്രീം കളർ ഒരു ഷർട്ട് ആൻഡ് എഗെയിൻ ഒരു ഡാർക്ക് ബ്ലൂ ഒരു ബോട്ടമാണ്. ഇത് നല്ല രസമുണ്ട് കാണാൻ, ക്യൂട്ടാണ്, എല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല. അടുത്തതൊരു പാർട്ടി വെയർ ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. പാർട്ടി വെയർ ആണ് തോന്നിക്കുന്നത് ഡ്രസ്സാണ്. ഒരു റെഡ്, നല്ല റെഡല്ല, പക്ഷെ ഒരു ഓറഞ്ചിഷ് റെഡും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു വൈറ്റിൽ ചെറിയ റെഡ്, ആ സെയിം കളർ പ്രിൻ്റൊക്കെ ഉള്ള ഒരു ഷർട്ടാണ്. ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഡെനിം തന്നെ. അപ്പം അടുത്തത് വരുന്നത് ഒരു ബേബി പിങ്ക് ഒരു ടീഷർട്ട്, അതുപോലെ തന്നെ അതിനൊരു ബ്ലൂ ബോട്ടമാണ്. ഇതൊരു സോഫ്റ്റ് ഒരു ജീനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതില്ല നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ബോയ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. എഗെയിൻ അതിൻ്റെ ഒരു മാച്ചായിട്ട് പോകുന്ന ഒരു ബോട്ടമാണ് ഉള്ളത്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെ വരുന്ന ഒരു ട്രൗസറാണ് വരുന്നത്. നല്ല പ്രിൻസ് ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ടീഷർട്ടാണ്. അതിൻ്റെ കൂടെ ഈ ഒരു ഡെനിമിൻ്റെ ഒരു ബോട്ടം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഈ എലാസ്റ്റിക്കിൻ്റെ അവിടെയായിട്ട് ഈ സെയിം ഒരു ഓറഞ്ച് കളറിലുള്ളൊരു. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മൾക്ക് കുറച്ച് സൈസിന് കറക്റ്റായിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്ത് വേറെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ യൂസ് ചെയ്യേണ്ടതല്ല, കുറച്ചുകൂടെ വലിയ സൈസിനുള്ളിയാണ്. അപ്പം അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഡ്രസ്സസ് കാണിച്ചു തരാമെന്ന് ചോദിച്ചാൽ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.